എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വാഷിംഗ് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. ഇത് സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണമെന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം 2 സ്പൂണ് സോഡാപ്പൊടി എടുക്കുക. അതിലേക്ക് 2 സ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിക്കുമ്പോൾ അങ്ങനെ കുറച്ച് പതഞ്ഞ് വരും, അത് കുഴപ്പമില്ല. ഇതിലേക്ക് 2 സ്പൂണ് ഡിഷ് വാഷ് ബാറാണ് ചേർക്കുന്നത്. ഇതിലേക്ക് വേറെ സോപ്പ് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ലിക്വിഡ് ഡിഷ് വാഷ് ബാർ തന്നെ ചേർത്താൽ മതി. 2 സ്പൂണ് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പഴയ ടൂത്ത് ബ്രഷോ അല്ലെങ്കിൽ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാം. ഞാൻ അവിടെ പഴയൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ടാണ് ക്ലീൻ ചെയ്യണത്. എന്നിട്ട് നമുക്ക് ഈ കാണാത്ത ഏരിയകളിലൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഞാനിവിടെ ബോർവെല്ലിൻ്റെ വെള്ളം ഉപയോഗിക്കണ കാരണം ഇതിൽ നന്നായിട്ട് കറകൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യാറുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കാണുന്ന ഈ ഫിൽറ്റർ നമുക്ക് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്തിട്ട് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ വാഷ് ബേസിനൊക്കെ ഉപയോഗിക്കാൻ എടുക്കണം അങ്ങനത്തെ ഒരു ബ്രഷ് ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി. അത് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്യാം. ടൂത്ത് ബ്രഷ് പഴയതുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ടൂത്ത് ബ്രഷ് പഴയത് വെച്ചിട്ടാണ് ചെയ്യണത്. ഇത് നമ്മൾ ഓരോ ഭാഗങ്ങൾ നന്നായിട്ട് മുക്കി കൊടുത്തിട്ട് ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഓരോ ഭാഗമായിട്ട് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്